Hi friends, welcome to Recipes Recooked. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് അൽഫാം ചിക്കൻ തയ്യാറാക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അൽഫാം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഫുൾ ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അൽഫാം കട്ട് എന്ന് പറഞ്ഞ് പ്രത്യേകം തന്നെ മുറിച്ച് മേടിച്ചിട്ടുള്ള ചിക്കൻ ആണ്. അതുപോലെ ഇവിടെ ചിക്കൻ്റെ സ്കിൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി സ്കിന്നോട് കൂടിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഈ ചിക്കൻ പീസസ് ഒക്കെ ഇതുപോലെ നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കണം. ഇനി ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഇത് ഫസ്റ്റ് മാരിനേഷൻ ആണ്. അതിനായിട്ട് 2 ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ചിക്കനിലോട്ട് പുരട്ടി യോജിപ്പിക്കണം. ഇനി ഇതൊരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സെക്കൻഡ് മാരിനേഷൻ തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറിലോട്ട് 2 ഇഞ്ച് വലുപ്പത്തിലെ ഒരു കഷ്ണം ഇഞ്ചി, 15 അല്ലി വെളുത്തുള്ളി, 6 പച്ചമുളക്, 2 മീഡിയം സൈസ് വലുപ്പമുള്ള സവോള, 2 തക്കാളി, 2 ടീസ്പൂൺ ഗരം മസാല, 3 ടേബിൾ സ്പൂൺ തന്തൂരി മസാല, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദാ രണ്ടാമത്തെ മാരിനേഷനും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 24 hours അല്ലെങ്കിൽ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഓവർനൈറ്റ് മാരിനേഷൻ ആണ് എപ്പോഴും നല്ലത്. ഇനി അതിന് സമയമില്ലാന്നുണ്ടെങ്കിൽ മാത്രം മിനിമം ഒരു 4 to 5 hours എങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഓവൻ ഉണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ കൺവെക്ഷൻ മോഡിൽ 20 മിനിറ്റും ഗ്രിൽ മോഡിൽ 20 മിനിറ്റും കുക്ക് ചെയ്തെടുക്കണം. 2 മോഡിലും 10 മിനിറ്റിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചിക്കൻ ഡ്രൈ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബട്ടറോ ഓയിലോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഗ്രില്ല് ചെയ്യാനായിട്ടാണെങ്കിൽ കരി ഒന്ന് കത്തിച്ചിട്ട് അതിലൊരു വൈറ്റ് ഗ്രേ ആഷ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 35 to 45 മിനിറ്റ്സ് ചിക്കൻ വച്ച് കുക്ക് ചെയ്യുക. ഒരു 4 to 5 ടൈംസ് ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ചിക്കൻ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ഓയിലും ബട്ടറും ഒന്ന് ഇടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ദാ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെയുള്ള നല്ല പെർഫെക്റ്റ് അൽഫാം ചിക്കൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗിലൂടെ മറ്റൊരു റെസിപ്പിയുമായി കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് റെസിപ്പീസ് റീകുക്ക്ഡ്.